നാസയിലെ സയൻറ്റിസ്റ്റുകൾ ഇപ്പോഴും പഠന വിഷയമാക്കിയ ഒരു സംഭവമാണ് ഈ സൂര്യഗ്രഹണ സമയത്ത് കിളികൾ എന്തുകൊണ്ടാണ് ഭയപ്പെട്ട് പറക്കുന്നതെന്ന സംഭവം. അത് നമുക്ക് ഡയറക്റ്റായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. നമ്മൾ സൂര്യഗ്രഹണ സമയത്ത് ഷൂട്ട് ചെയ്ത സ്ഥലമാണിത്. അപ്പം കിളികൾ ഭയന്ന് പറക്കുന്ന ആ ഒരു മൊമെൻ്റ് ഉണ്ട് കേട്ടോ. എൻ്റെ ലൈഫിൽ തന്നെ വലിയൊരു മൊമെൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോ പലരും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ആ വീഡിയോ ഒന്നുകൂടെ പോസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് വീണ്ടും എത്തിക്കുന്നു. ഓക്കെ, അപ്പോൾ കാണാം, എല്ലാവർക്കും കാണാം.